Hi everyone, greetings of the day. So, ഈ വരുന്ന 10th ഒക്ടോബർ 10th വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ ആണ്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു വാക്കാണ് മെൻ്റൽ ഹെൽത്ത്, മെൻ്റൽ ഹൈജീൻ, മെൻ്റൽ അവെയർനെസ് തുടങ്ങിയ കാര്യങ്ങൾ. സോ ഈ മെൻ്റൽ ഹെൽത്ത് ഡേക്ക് ഐ വോണ്ട് ടു ഗിവ് യു എ സ്മോൾ ടിപ്പ്. നമ്മൾ ഇപ്പോഴത്തെ ഒരു ഇൻറ്റീരിയർ ഡിസൈനും ആർക്കിടെക്ചറും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഏറ്റവും അധികം നമ്മൾ വീടിൻ്റെ അകത്തേക്ക് നേച്ചറിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേച്ചർ, ഇൻട്രാക്ഷൻ വിത്ത് നേച്ചർ, സീയിങ് നേച്ചർ ഓൾവേസ് റിലാക്സസ് ഹ്യൂമൻ ബീങ്. ഇത് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ ലൈഫിൽ മേക്ക് ഇറ്റ് എ പോയിന്റ് എവറി ഡേ അറ്റ്ലീസ്റ്റ് 30 minutes ഡെഡിക്കേറ്റ് യുവർ സെൽഫ് ടു ഇൻട്രാക്ട് വിത്ത് നേച്ചർ. നിങ്ങൾ മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ഫാമിലി, ഹസ്ബൻഡും വൈഫും കുട്ടികളും ഒരുമിച്ച് എവറി ഡേ ഒരു 20 to 30 minutes നേച്ചറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഐ ക്യാൻ പ്രോമിസ് നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ സ്ട്രെസ്, നിങ്ങളുടെ ആങ്സൈറ്റി നല്ല രീതിയിൽ മാനേജ് ആവും. നിങ്ങൾക്ക് ചെറിയ ഒരു ഗാർഡനിങ്, ചെറിയ ഫാമിങ്, ചെറിയ രീതിയിലുള്ള നേച്ചറുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് യു ക്യാൻ പ്രാക്ടീസ്. ഇറ്റ് ഇസ് ഗോയിങ് ടു മേക്ക് എ വേൾഡ് ഓഫ് ചേഞ്ച്. ഈ ഒരു ടിപ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. റാദർ ദാൻ ബൈയിങ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആൻഡ് ഫില്ലിംഗ് അവർ ഹോംസ് വിത്ത് നേച്ചർ, അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് ഫോറസ്റ്റിൻ്റെ അകത്ത് വേറൊരു കോൺക്രീറ്റ് ഫോറസ്റ്റ് സൃഷ്ടിക്കുന്നതിന് പകരം ലെറ്റ്സ് ഗോ ഔട്ട് ആൻഡ് ഇൻട്രാക്ട് വിത്ത് നേച്ചർ. മെൻ്റൽ ഹെൽത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്പായിരിക്കും, ഏറ്റവും നല്ലൊരു എഫേർട്ടായിരിക്കും. സ്റ്റേ സ്ട്രോങ്, സ്റ്റേ ഹാപ്പി. താങ്ക് യു എവ്രി വൺ.